സ്റ്റേ ടെക്കിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ലാപ്ടോപ്പിലേക്ക് ഒരു SSD ഇൻസ്റ്റാൾ ചെയ്യുന്നതിനെ കുറിച്ചാണ്. സോ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2017 വാങ്ങിച്ച ഒരു ലാപ്ടോപ്പാണ്. ഇത് ഹാർഡ് ഡിസ്കിലാണ് റൺ ചെയ്യണത്. അത് അത്യാവശ്യം സ്ലോ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ സ്പെക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8GB റാമും i3 6th ജനറേഷൻ പ്രൊസസ്സറുമാണ് നമ്മൾ യൂസ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് ക്രൂഷ്യൽ BX500 SSD ആണ്. സോ ബേസിക്കലി ഇതൊരു 2.5 ഇഞ്ച് SSD ആണ്. ഇതിൻ്റെ കപ്പാസിറ്റി 240 GB ആണ്. ഇതിൻ്റെ പ്രൈസ് റേഞ്ച് നമുക്കിപ്പോൾ വരുന്നത് 2900-ഉം 3000-ൻ്റെ ഇടയിലായിരിക്കും എപ്പോഴും വേരി ചെയ്യണത്. ഇതിന് വേറൊരു വേരിയൻ്റ് കൂടി ഉണ്ട്, MX500. സോ അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. പക്ഷേ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്നതനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് BX500. ഇതിലിരിക്കുന്ന ഈ സ്പെസിഫിക് ലാപ്ടോപ്പിൽ നമ്മൾ SSD ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്ക് പാനൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ആദ്യമേ തന്നെ റിമൂവ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സ്പെസിഫിക് ലാപ്ടോപ്പ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് ബെറ്റർ ഒരു യൂട്യൂബ് വീഡിയോ ഉണ്ടെങ്കിൽ അത് നോക്കി ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ SSD തന്നെ വാങ്ങിച്ചിട്ട് ഒന്നല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സർവീസ് സെൻറ്ററിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ടെക്നീഷ്യൻ്റെ അടുത്തോ കൊണ്ടുപോയി കാണിച്ച് കഴിഞ്ഞാൽ നമുക്കത് ചെയ്ത് കിട്ടും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോണത് എൻ്റെ ഈ ലാപ്ടോപ്പിൻ്റെ ബാക്ക് പാനൽ ഞാൻ മാറ്റി ബാറ്ററി റിമൂവ് ചെയ്ത് നമ്മൾ ബാക്കി കാര്യങ്ങൾ അതിലേക്ക് കിടക്കുവാണ്. സോ എൻ്റെ കയ്യിലിപ്പോൾ Windows 10-ൻ്റെ ഒരു ISO ഫയൽ ഞാനിപ്പോൾ ഒരു പെൻ ഡ്രൈവിൽ ബൂട്ടബിൾ ആക്കി വെച്ചിട്ടുണ്ട്. കാരണം ഞാൻ ഇപ്പോൾ SSD ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഫ്രഷ് ആയിട്ടൊരു ന്യൂ വിൻഡോസാണ് ഞാൻ യൂസ് ചെയ്യാൻ പോണത്.